ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഐഫോൺ 12-ൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇദ്ദേഹത്തിൻ്റെയാണ് ഐഫോൺ 12. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Apple 12 promax 256 GB ആണിത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. തുറക്കുമ്പോൾ തന്നെ കാണുന്നത് ലൈറ്റ്നിങ് കേബിളാണ്, ടൈപ്പ് സി കേബിൾ. ആപ്പിളിൻ്റെ ഒരു എംബ്ലവും സിം ഇജക്ടർ നമുക്കിതിൽ കാണാം. സാധാരണ 2 സ്റ്റിക്കർ ഉണ്ട്, പക്ഷേ ഇതിൽ 1 മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഫോൺ എടുക്കാം. സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡിയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ആപ്പിൾ 5നോട് സാദൃശ്യം തോന്നുന്ന രൂപകൽപ്പനയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആപ്പിൾ 11 പ്രോനെ പോലെ തന്നെ ട്രിപ്പിൾ ക്യാമറ തന്നെ ഇതിലും കൊടുത്തിട്ടുണ്ട്. സിം സ്ലോട്ട് താഴെയാണ്. വോളിയം ബട്ടൺ ഒന്ന്, പവർ ബട്ടൺ വലത് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഫോൺ ഓൺ ചെയ്യാൻ ഏകദേശം 1 മിനിറ്റ് എടുക്കും. ഫോണിൻ്റെ ഉടമസ്ഥനാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പവർ അഡാപ്റ്റർ. ഇതിന് ഏകദേശം ഒരു 2000 രൂപ വില വരും. ഇത് നമ്മൾ അഡീഷണൽ മേടിക്കേണ്ടതാണ്. സാധാരണക്കാർക്ക് ഒരു വലിയ അടി തന്നെയാണിത്. നമ്മൾ ഫോൺ ഓൺ ചെയ്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആക്സെപ്റ്റ് ചെയ്യണം. നെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഡേറ്റ ആൻഡ് പ്രൈവസി നമ്മൾ ആക്സെപ്റ്റ് ചെയ്തു. ഫേസ് ഐ ഡി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ സ്കിപ്പ് ചെയ്തു. പാസ്വേഡ്, നമ്പർ ലോക്ക്, അതേഴ്സ് നമുക്ക് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കാം. അപ്ലൈ ഐ ഡി കൊടുത്ത് ഓണാക്കി. .7 ഇഞ്ച് ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ A14 ബയോണിക് ചിപ്പാണ്. 11 പ്രോമാക്സിൽ A13 ആയിരുന്നു, ഇതിൽ A14 ആണ്. ആപ്ലിക്കേഷനിലൊക്കെ നമുക്ക് കാണാം, വളരെ സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. നല്ലധികം ഇത് നമ്മളിതിൻ്റെ വീഡിയോയാണ്. ക്യാമറ ചെക്ക് ചെയ്ത് നോക്കാം. വീഡിയോ എടുത്താൽ DSLRനോട് കിടപിടിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. വഴുതനങ്ങയുടെ പൂവാണിത്. എഗ് പ്ലാന്റ് നമുക്ക് കാണാം. എഗ് പ്ലാന്റ് സ്റ്റെബിലൈസേഷൻ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. ഇത് റെഡ്മി നോട്ട് 9 പ്രോയുടെ ക്യാമറയാണ്. 64 മെഗാ പിക്സൽ. 12 പ്രോമാക്സിനെ അപേക്ഷിച്ച് ഇതിൽ കുറച്ച് ഡാർക്ക് ഉണ്ടെന്നേ ഉള്ളൂ. ഏകദേശം ഒരുപോലെ തന്നെയാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.